മൂല്യാധിഷ്ഠിത സന്ദേശങ്ങൾ, വാല്യൂ ബേസ്ഡ് നോളജ് ഫോർ മേക്കിംഗ് അവർ ലൈഫ് റിച്ച്, റിച്ചർ റിച്ചസ്റ്റ്, നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാനുള്ളത്. വൺ ഷുഡ് വിസിറ്റ് റോയൽറ്റി ആൻഡ് മീറ്റ് ഇറ്റ്സ് ക്ലോസ് അസോസിയേറ്റ്സ്. ഈവൺ ഇഫ് ദർ ഇസ് നോ ബെനിഫിറ്റ് ഫ്രം ഇറ്റ്, വൺ ക്യാൻ അറ്റ്ലീസ്റ്റ് അവോയ്ഡ് ദെയർ ഹിൻഡ്രൻസസ്. An excellent message. Many people give birthday gift to the politicians. Many people send congratulation letters to the politicians. Many people used to appreciate some of the activities of the politicians and give gift to the politicians. Why? Very clearly, one should visit a royalty. ഭരണാധികാരികളെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കണ്ടുകൊണ്ടിരിക്കണം. വൺ ഷുഡ് വിസിറ്റ് റോയൽറ്റി ആൻഡ് മീറ്റ് ഇറ്റ്സ് ക്ലോസ് അസോസിയേറ്റ്സ്. വി ഷുഡ് മീറ്റ് ദ റിലേറ്റീവ്സ് ഓഫ് ദി റൂളേഴ്സ്. റോയൽറ്റി നമ്മൾ ഭരിക്കുന്നവരെ കാണണം, അവരുമായിട്ട് അടുത്ത് ബന്ധമുള്ളവരെ കാണണം. ഈവൺ ഇഫ് ദർ ഇസ് നോ ബെനിഫിറ്റ് ഫ്രം ഇറ്റ്, അതുകൊണ്ട് വലിയതായിട്ട് കാര്യങ്ങൾ നേടാനൊന്നുമില്ലെങ്കിലും, സംടൈംസ് യു മേ നോട്ട് ഗെറ്റ് എനിത്തിങ് ഫ്രം ദം, ദീസ് റൂളേഴ്സ് ദ പൊളിറ്റീഷ്യൻസ് ആൻഡ് അസോസിയേറ്റ് വിത്ത് ദ പൊളിറ്റീഷ്യൻസ് മേ നോട്ട് ഗിവ് യു എനിത്തിങ്, ബട്ട് യു ക്യാൻ അറ്റ്ലീസ്റ്റ് അവോയ്ഡ് ദെയർ പ്രോബ്ലംസ്, ഹിൻഡ്രൻസസ് ക്രിയേറ്റഡ് ബൈ ദം. അവരുണ്ടാക്കുന്ന പല പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. കാരണം അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല, പരിചയമുള്ള ആളാണ്, വേണ്ടപ്പെട്ട ആളാണ് എന്ന രീതിയിൽ പ്രശ്നം ഉണ്ടാക്കില്ല. ഒന്നാലോചിച്ച് നോക്കുക, നീതി ദ്വിഷ്ടിക, നീതി ദ്വിഷ്ടിക 62 ഉപദേശങ്ങൾ തന്നിരിക്കുന്ന ഒരു പുസ്തകമുണ്ട്. അതില് 19-ാമത്തെ ലൈനാണ് ഇത്, ജീവിത സന്ദേശം, ഇംഗ്ലീഷ് വേർഷൻ. വൺ ഷുഡ് വിസിറ്റ് the royalty, I mean royal people, the rulers and their close associates. Even if there is no benefit from it, one can at least avoid the problems created by them. ഭരണാധികാരികളെ, അവരുമായിട്ട് ബന്ധപ്പെട്ടവരെ ഇടയ്ക്കിടയ്ക്ക് കണ്ടുകൊണ്ടിരിക്കണം, അവർക്ക് പുരസ്കാരം കൊടുത്തുകൊണ്ടിരിക്കണം, അവർക്ക് ഡൊണേഷൻ, കൊറോണ ഡൊണേഷൻ കൊടുത്തുകൊണ്ടിരിക്കണം, അവർക്ക് പ്രളയ ഡൊണേഷൻ കൊടുത്തോണ്ടിരിക്കണം, ഉരുൾപൊട്ടൽ ഡൊണേഷൻ കൊടുത്തോണ്ടിരിക്കണം. എന്തിനാണ്? അവർ ഒരു നല്ലതും ചെയ്തില്ലെങ്കിലും അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കുറേയെങ്കിലും കുറയ്ക്കാൻ സാധിക്കും, അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് ലൈൻ 17, സം വർ റൂയിൻഡ് ബൈ ഇഗ്നോറൻസ്. സം പീപ്പിൾ വിൽ ബി റൂയിൻഡ് ബൈ ഇഗ്നോറൻസ്. അറിവില്ലായ്മ കൊണ്ട് ചിലർ നശിക്കും. സം വർ ഡിസ്ട്രോയിഡ് ബൈ കെയർലെസ്നെസ്. ചിലര് അശ്രദ്ധ കൊണ്ട് നശിക്കും. സം പീപ്പിൾ വേർ റൂയിൻഡ് ബൈ ഇഗ്നോറൻസ്. സം പീപ്പിൾ വിൽ ബി ഡിസ്ട്രോയിഡ് ബൈ കെയർലെസ്നെസ്. സം പീപ്പിൾ വേർ റൂയിൻഡ് ബൈ പ്രൈഡ് ഓഫ് ദെയർ സപ്പോസ്ഡ് നോളജ് ആൻഡ് സ്കോളർഷിപ്പ്. ചിലരുടെ പാണ്ഡിത്യവും അഹങ്കാരവും ധാർഷ്ട്യവും കൊണ്ട് ചിലര് നശിക്കും. Yet others were ruined by these ruined people. ചിലര് നശിച്ചവരുമായിട്ട്, നശിക്കാൻ പോകുന്നവരുമായിട്ട് കൂട്ടുകൂടിയിട്ട് അവർ നശിക്കും. അസുര്യാ നാമധേയ ലോക അന്ധേന തമസാവൃത താംസ്തേ പ്രത്യാഭിഗച്ഛന്തി ഏകേ ചാത്മഹനോജന. They will be, the bad people will be leading you for the destruction. ചീത്ത ആൾക്കാർ നിങ്ങളെ നശിപ്പിക്കാൻ കൊണ്ടു. അപ്പോൾ ഓർമ്മിക്കുക, സുഭാഷിതത്തില് നമ്മൾ അറിയാനുള്ള ഒരു വരിയാണ്, ചിലര് അറിവില്ലായ്മ കൊണ്ട് നശിക്കും, വേറെ ചിലര് അശ്രദ്ധ കൊണ്ട് നശിക്കും, വേറെ ചിലര് അഹങ്കാരവും ധാർഷ്ട്യവും കൊണ്ട് നശിക്കും. കേരളത്തിലെ ധാരാളം തെളിവുകൾ അതിനുണ്ട്. വേറെ ചിലര് ദുഷ്ടന്മാരുമായിട്ട് സംസർഗം കൊണ്ട് നശിക്കും. സം പീപ്പിൾ വിൽ ബി ഡിസ്ട്രോയിഡ് ബൈ ഇഗ്നോറൻസ്, ദെയർ ഇഗ്നോറൻസ്. സം പീപ്പിൾ വിൽ ബി ഡിസ്ട്രോയിഡ് ബൈ കെയർലെസ്നെസ്. സം അതർ പീപ്പിൾ വിൽ ബി ഡിസ്ട്രോയിഡ് ബൈ ഈഗോ ആൻഡ് അതർ നെഗറ്റീവ്സ് ഇൻ ദ മൈൻഡ്. Yet the fourth group of the people will be destroyed by the people who are already in the negatives and destroyed themselves.
These are the messages that we should keep in our mind. Very good messages for good life.